ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് വ്യത്യസ്തമായ രീതിയിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ കുറച്ച് ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂണ് ചെറിയ ജീരകം പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കം ആണ്. ഗ്രീനും റെഡും ക്യാപ്സിക്കം ഞാൻ ഇതുപോലെ കുരുകളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ ചിക്കനിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ ചിക്കനിൽ നന്നായി ഒന്ന് പിടിച്ച് വരണം. 3 മണിക്കൂർ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോ സ്ക്യൂവർ എടുത്തിട്ട് അതിലേക്ക് ചിക്കന് കുത്തിയെടുക്കാം. ചിക്കൻ പീസ്, ക്യാപ്സിക്കം, ചിക്കൻ പീസ് ഇങ്ങനെ ഇടവിട്ടിട്ട് കുത്തിയെടുക്കാം. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഓയിൽ മതി. ഓയിലൊന്ന് ചൂടായാൽ അതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. എട്ട് 9 മിനിറ്റ് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെ തയ്യാറാക്കി കൊടുക്കാം.
നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.